ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. എൻ്റെ പേര് സ്റ്റാനി സെബാസ്റ്റ്യൻ. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ബജാജ് ഡോമിനാറിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചേഞ്ച് ചെയ്യുമ്പോൾ മുന്നേത്തെ വീഡിയോയിൽ ഞാൻ ഊരാത്ത മെയിൻ നട്ട്, അതായത് നമ്മുടെ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഊരേണ്ട നട്ടുകൾ, ഒന്ന് ഇത്, രണ്ടാമത് വരുന്നത് നമ്മുടെ എൻജിൻ്റെ നേരെ താഴെ വരുന്നൊരു ബോൾട്ടുണ്ട്, ഡ്രെയിൻ ബോൾട്ട്. അതൊരു മെയിൻ ബോൾട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മുടെ ഷോറൂമിൽ കൊടുക്കുമ്പോൾ അവരെപ്പോഴും ഈ ഒരു ബോൾട്ട് മാത്രമേ ഊരുള്ളൂ. അതായത് നമ്മുടെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ സൈഡിലുള്ള ബോൾട്ട് മാത്രമേ ഊരാറുള്ളൂ. ഇവർ ഈ ഫിൽട്ടർ ഊരി ക്ലീൻ ചെയ്യും. വേറെ പിന്നെ നമ്മുടെ അപ്പുറത്തെ ഓയിൽ ഫിൽട്ടർ ഊരും. ഓയിൽ ഫിൽട്ടർ, പുതിയ ഓയിൽ ഫിൽട്ടർ വെച്ച് റീപ്ലേസ് ചെയ്യും. ഇത്രയും മാത്രമേ അവർ ചെയ്യുള്ളൂ. പക്ഷേ അവർ ഊരാത്ത ഒരു മെയിൻ ബോൾട്ടുണ്ട്, ഡ്രെയിൻ ബോൾട്ട്. അതായത് നമ്മുടെ എൻജിൻ്റെ നേരെ അടിയിലായിട്ടാണ് വരുന്നത് ഡ്രെയിൻ ബോൾട്ട്. അത് ഊരി നിങ്ങളൊരു 2 നോർമൽ സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സർവീസിലെങ്കിലും ഡ്രെയിൻ ബോൾട്ട് ഊരി ക്ലീൻ ചെയ്യാൻ ഷോറൂംകാരോട് പറയണം, സർവീസ് സെൻറ്ററിൽ. കാരണം അവരത് ചെയ്യില്ല. കാരണം നല്ല പണിയാണത് ഊരാൻ വേണ്ടി. ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഡ്രെയിൻ ബോൾട്ട്. ഇത് ഊരാൻ ഞാൻ കുറേ ശ്രമിച്ചു, പരാജയപ്പെട്ടു. അവസാനം എനിക്ക് എൻ്റെ വണ്ടിയുടെ സൈലൻസർ ഊരേണ്ടി വന്നു ഇത് ഊരാൻ വേണ്ടി. കാരണം അത് നമ്മുടെ സൈലൻസറിൻ്റെയും എൻജിൻ്റെയും ഇടയിലായിട്ടാണ് ഈ ഡ്രെയിൻ ബോൾട്ട് വരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഇത് ഊരാനായിട്ട്. പിന്നെ ഞാൻ ഇത് ഒരു ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ഊരുന്നത്. കാരണം വേറൊന്നുമല്ല, ഇത് ഊരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ വണ്ടിയിൽ ഒരു 100 ml അല്ലെങ്കിൽ ഒരു 200 ml ഓയിലും കൂടി നമ്മുടെ വണ്ടിയുടെ എൻജിൻ്റെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ട്, പഴയ ഓയിൽ. ഈ ഡ്രെയിൻ ബോൾട്ട് ഊരിയാൽ മാത്രമേ ആ ഓയിൽ കൂടി പുറത്തേക്ക് പോരുള്ളൂ, അതായത് കേടായ ഓയിൽ. പിന്നെയാണ് നമ്മുടെ ഓയിൽ ഫിൽട്ടർ ഊരേണ്ടത്. അപ്പോൾ ഡ്രെയിൻ ബോൾട്ട് എന്തൊന്നാലും ഊരണം, എൻജിൻ്റെ താഴെയുള്ളത്. നിങ്ങളൊരു 2 സർവീസ് ഷോറൂമിൽ കൊടുത്ത് ചെയ്ത് മൂന്നാമത്തെ സർവീസെങ്കിലും അവരോട് പറയണം എൻജിൻ്റെ താഴെ വരുന്ന ഡ്രെയിൻ ബോൾട്ട് ഊരണമെന്ന്. മസ്റ്റായിട്ട് പറയണം. കാരണം അത് ഊരിയില്ലെങ്കിൽ അവിടെ പഴയ ഓയിലിൻ്റെ ഒരു 100 ml ഓയിലെങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടാവും, പഴയ ഓയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ അതാണ് മെയിനായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. ആ ബോൾട്ട് ഊരാനായിട്ട് നല്ല കഷ്ടപ്പാടാണ്. ഞാൻ WD-40 അടിച്ചു. പിന്നെ ഇതിനു വേണ്ടി തന്നെ സെപ്പറേറ്റ് ഒരു 13 mm റിംഗ് സ്പാനർ വാങ്ങി. റിംഗ് സ്പാനർ കൊണ്ട് ഹാമറൊക്കെ കൊണ്ട് അവിടെ അടിച്ച് കയറ്റിയിട്ടാണ് ഞാനത് ഊരിയെടുത്തത്. പിന്നീട് വരുന്നത് നമ്മുടെ ഈ പറഞ്ഞ ഓയിൽ ഫിൽട്ടർ വരുന്ന ഭാഗത്താണ്. ഓയിൽ ഫിൽട്ടർ വരുന്ന ഭാഗത്ത് നമ്മൾ ഈ സംഭവം ഊരിയെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള അഴുക്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതിന് പുതിയൊരു ഓറിങ് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇതാണ് പഴയ ഓയിൽ ഫിൽട്ടർ. പഴയ ഓയിൽ ഫിൽട്ടർ ഓറിങ്ങൊക്കെയാണ് കിടക്കുന്നത്. ഇത് കണ്ട, നടുക്കത്തെ ഡ്രെയിൻ ബോൾട്ടിൽ നിന്ന് ഓയിൽ ഇതുവരെ വന്ന് തീർന്നിട്ടില്ല എപ്പോഴും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോരം പഴയ ഓയിലാണ് അവിടെ എപ്പോഴും ഉള്ളതെന്നുള്ളത്. കണ്ട, ഇങ്ങനെയാണ് പുതിയ ഓറിങ് ഇടുന്നത്, അത് ക്ലീൻ ചെയ്തതിന് ശേഷം. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ ഓറിങ്ങും മാറ്റിയില്ലായിരുന്നു, അതേപോലെ തന്നെ നടുക്കത്തെ ഡ്രെയിൻ ബോൾട്ടും ഊരിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ പഴയ വീഡിയോയിൽ ഒരാൾ കാര്യമായിട്ട് എന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നടുക്കത്തെ ബോൾട്ട് ഊരാതെ ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് കാര്യമില്ലെന്നുള്ളത്. പുള്ളി പറഞ്ഞത് വളരെ കറക്റ്റാണ്. വേറൊന്നുമല്ല, നടുക്കത്തെ ഡ്രെയിൻ ബോൾട്ട് ഞാൻ സ്വന്തമായിട്ട് ഊരിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തോരം പഴയ ഓയിലാണ് അവിടെ ഇരുന്നേച്ചതെന്നുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ഓയിൽ ഫിൽട്ടർ മാറുന്നത്.
ഓയിൽ എപ്പോൾ മാറിയാലും ഓയിൽ ഫിൽറ്റർ മസ്റ്റായിട്ട് മാറിയിരിക്കണം. അല്ലാതെ നമ്മൾ പുതിയ ഓയിൽ മാത്രം ഒഴിച്ചിട്ട് ഒരു കാര്യമില്ല. ഓയിൽ മാറുമ്പോൾ മസ്റ്റായിട്ട് ഓയിൽ ഫിൽറ്ററും കൂടി മാറണം. 100 രൂപയെ വരുന്നുള്ളൂ ഓയിൽ ഫിൽറ്ററിന്. ഓക്കെ, ഓയിൽ ഫിൽറ്റർ പുതിയ ഇട്ടതിന് ശേഷം ഓറിങ്ങും ഇട്ടതിന് ശേഷം ഇത് ടൈറ്റ് ചെയ്യുക. ഇത് ടീ സ്പാനറോ ബോക്സ് സ്പാനറോ കൊണ്ട് ചെയ്യാവുന്നേ ഉള്ളൂ. 8 mm ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നടുക്കത്തെ ഡ്രെയിൻ ബോൾട്ടിൻ്റെ വരുന്നത് 13 mm ആണ്. അതോടൊപ്പം തന്നെ സൈഡിലെ നമ്മുടെ ഗിയർ എന്താ പറയുക, ഗിയർ ഷാഫ്റ്റിൻ്റെ അവിടെ വരുന്നത് 18 mm റിംഗ് സ്പാനറോ അല്ലെങ്കിൽ ബോക്സ് സ്പാനറോ കൊണ്ട് ഊരിയെടുക്കാം. അപ്പോൾ ഫുള്ള് ഓയിലും ഡ്രെയിൻ ഔട്ട് ആയതിന് ശേഷം ബോൾട്ടുകൾ ടൈറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഓയിൽ ഫില്ല് ചെയ്യുക. എൻജിൻ്റെ താഴെ വരുന്ന ഡ്രെയിൻ ബോൾട്ട് ടൈറ്റ് ചെയ്യാനായിട്ടാണെങ്കിലും ഊരാനായിട്ടാണെങ്കിലും 13 mm സ്പാനറാണ് യൂസ് ചെയ്യേണ്ടത്. 13 mm ബോക്സ് സ്പാനർ അല്ലെങ്കിൽ റിംഗ് സ്പാനർ യൂസ് ചെയ്യുക. പിന്നെ ഗിയർ ഷിഫ്റ്റിൻ്റെ അവിടെ 18 mm. ഈ ഒരു ബോൾട്ട് ഊരാനായിട്ട് നല്ല കഷ്ടപ്പാടായിരിക്കും, എഡ്ജൊക്കെ പോവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഊരുകയും ചെയ്യുക, അതേപോലെ തന്നെ ടൈറ്റും ചെയ്യുക. ഈ ഒരു ബോൾട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് 18 mm ബോക്സ് സ്പാനറാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നമുക്ക് പുതിയ ഓയിൽ ഫില്ല് ചെയ്യണം. പുതിയ ഓയിൽ ഫില്ല് ചെയ്യാനായിട്ട് ഈ ഭാഗമാണ് നമുക്ക് ഊരേണ്ടത്. ഇവിടെ കൂടിയാണ് ഓയിൽ ഫില്ല് ചെയ്യുന്നത്. ഇത് ഊരുമ്പോൾ ഒരു തുണിയും നൈസായിട്ടൊരു നോസ് പ്ലെയറും കൂടി വേണം. നോർമൽ പ്ലെയർ ആയാലും മതി. തുണി കൊണ്ട് പിടിച്ചിട്ട് അത് തിരിച്ച് ഊരുക. എന്നിട്ട് ഇതേപോലെ ഒരു ചെറിയ കുനിയിലെടുത്തിട്ട് വേണം ഓയിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിടുന്ന ഓയിൽ അഗെയിൻ കാസ്ട്രോൾ പവർ 1 അൾട്ടിമേറ്റ്. ഇതിൻ്റെ 2 ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഞാൻ മേടിക്കാറുള്ളത്. നമ്മുടെ വണ്ടിക്ക് 1700 ml ആണ് വേണ്ടത്. അപ്പോൾ 2 ബോട്ടിൽ വേണം. ഒരു ബോട്ടിൽ 1 ലിറ്റർ ഞാൻ ഒഴിക്കും, കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കും. പിന്നെ രണ്ടാമത്തെ ബോട്ടിലിൽ നിന്ന് 700 ml കൂടി ഫില്ല് ചെയ്യും. 10W50 ആണ് നമ്മുടെ ഓയിലിൻ്റെ ഇത് വരുന്നത്. ബജാജ് ഡോമിനർ 10W50 ആണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ 1 ലിറ്റർ കഴിഞ്ഞ് ഇനി സെക്കൻഡ് ബോട്ടിലെടുക്കുക. കണ്ട 10W50 ഫുള്ളി സിന്തറ്റിക് കാസ്ട്രോൾ പവർ 1 അൾട്ടിമേറ്റ്. ഇതിൻ്റെ മേളിലെന്തോ 50 റുപ്പീസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടല്ലോ. കൊള്ളാം. എന്തായാലും എന്തോ ഓഫാണെന്ന് തോന്നുന്നു അടുത്ത പ്രാവശ്യം ഓയിൽ മേടിക്കുമ്പോൾ. കൊള്ളാം. ഇത് മേളിൽ ഒട്ടിച്ച് വെച്ചേക്കണേന്ന് തോന്നുന്നു.
നിങ്ങൾ പോകുന്നല്ലോ, മാറ്റി വെച്ചേക്കാം. ഇതൊന്ന് കുത്തിപ്പൊളിക്കട്ടെ കേട്ടോ ഇനി. ഓക്കെ, ഇനി ഈ ബോട്ടിലിൽ നിന്ന് നമുക്ക് 700 ml കൂടി ഒഴിക്കണം വണ്ടിയിലേക്ക്. ഇവിടെ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ചിട്ട് ഒഴിക്കുക. ഈ രണ്ടാമത്തെ ബോട്ടിലിൽ ഏറ്റവും താഴത്തെ മാർക്കിങ് 250 ml ആണ്. അപ്പോൾ ആ 250 ml ഒരു പൊടിക്ക് മേളിൽ നിൽക്കുന്ന രീതിയിൽ ഓയിൽ ബാക്കി വെക്കുക. അതായത് രണ്ടാമത്തെ ബോട്ടിൽ 1 ലിറ്റർ ബോട്ടിലിൽ നിന്ന് 700 ml കൂടി ഒഴിക്കുക. പിന്നെ നിങ്ങൾ പാഡോക്ക് സ്റ്റാൻഡ് വെച്ചാണ് ഫില്ല് ചെയ്യണമെങ്കിൽ ഓയിൽ കൂടുതൽ ഒഴിച്ച പോലെ തോന്നും നിങ്ങൾക്ക്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പാഡോക്ക് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി താഴത്തേക്ക് ഇറക്കിയിട്ട് ഒന്ന് ലെവൽ ചെക്ക് ചെയ്യുക, ഓയിലൊന്ന് ചെക്ക് ചെയ്യുക. അല്ല വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഐഡിയലാക്കി ഇട്ടിട്ട് ഒന്ന് പിന്നെ വണ്ടി ഓഫ് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ പെർഫെക്റ്റ് ആവും. ഇതിൽ താഴത്തെ ലൈൻ കൊടുത്തേക്കണത് മിനിമം ഓയിൽ, മേളിലത്തെ ലൈൻ കൊടുത്തേക്കണത് കറക്റ്റ്. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. താങ്ക് യു.